എല്ലാവർക്കും അൻസീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലീന നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയ കിഡിലനായിട്ടുള്ള മൂന്ന് വഴികളായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വച്ചിട്ട് തന്നെയാണ് നമ്മൾ എലീന ഓടിക്കാൻ പോകുന്നത്. ഈ മൂന്ന് വഴികളും നല്ല എഫക്റ്റീവായിട്ടുള്ള വഴികൾ തന്നെയാണ്. അപ്പോൾ എലീന കൊല്ലാതെ ഓടിച്ച് ആ ഒരു എലിശല്യം മാറ്റിയാൽ മതി എന്നുള്ളവർക്കും എലീന കൊല്ലണമെന്നുള്ളവർക്കും പറ്റിയ വഴികളും എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്നോടൊന്ന് പറയണേ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് എലി വരുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ ഷെഡിനുള്ളിൽ ഇതേപോലെ ഒരുപാട് ഹോൾസ് എലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷെഡിൽ എലിയുടെ ശല്യം ഉണ്ടാവാറില്ല. അപ്പോൾ എലി വരാതിരിക്കാനായിട്ട് ഞാൻ എന്തൊക്കെ വഴികളാണ് ഈ ഷെഡിൽ ചെയ്തതെന്നെല്ലാം കാണിച്ചു തരാം. എലീനെ വീടിൻ്റെ പരിസരത്ത് നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റിയ ഒന്നാമത്തെ വഴി ഒരു ഇല വച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് എരിക്കിൻ്റെ ഇല. അപ്പോൾ ഈ ഇല വച്ചിട്ട് എങ്ങനെയാണ് എലീനെ തുരത്തി ഓടിക്കണമെന്ന് നമുക്ക് കാണാം. എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും എരിക്കിൻ്റെ ഇലക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എലീനെ തുരത്തി ഓടിക്കാൻ വേണ്ടി മാത്രമല്ല മുട്ടുവേദനയ്ക്കും അതേപോലെ തന്നെ പല പല രോഗങ്ങൾക്കും മരുന്നായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എലീനെ തുരത്തി ഓടിക്കുന്നതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കാണാം. അപ്പോൾ ഇത് ഈ ഒരു കമ്പോട് കൂടി തന്നെ നമുക്ക് ഓടിച്ചെടുക്കാം. അപ്പോൾ ഇത് നോക്കിക്കുക, ഈ ഇലക്ക് ഒരു പ്രത്യേക തരം ചെറവും അതേപോലെ തന്നെ ഒരു വല്ലാത്ത ഒരു സ്മെല്ലും ആണ്. അപ്പോൾ ഈ ഇല ഇതേപോലെ ഇന്ന് കമ്പിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് ഒന്ന് ഞെരടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് പിച്ചി ചീന്തി എടുത്തിട്ട് നമുക്കിത് എലി വരുന്ന ഭാഗങ്ങളിൽ അല്ലെങ്കിൽ എലിയുടെ ഹോളിനുള്ളിലേക്കൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഇലയുടെ ആ ഒരു സഹിക്കാൻ പറ്റാത്ത മണം കൊണ്ട് തന്നെ എലി പിന്നെ ആ ഒരു ഹോളിലേക്ക് വരികയോ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് വരികയോ ചെയ്യില്ല. ഈ ഒരു ചെടി മിക്കവാറും റോഡ് സൈഡിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എലിശല്യം ഉള്ളവർക്ക് ഇങ്ങനെ ഈ ഇല കാണുമ്പോൾ ഒടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഇതേപോലെയുള്ള ഹോളിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഇല ഇട്ട് കൊടുക്കുമ്പോൾ കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് കൂടുതലായിട്ട് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഇല ഈ ഒരു എലിയുടെ ആ ഒരു പൊത്തുണ്ടല്ലോ ഈ ഹോളിനടുത്തായിട്ട് ഇതേപോലെ അങ്ങ് ഹോളിലേക്കും കുറച്ചിട്ട് കൊടുക്കുക. അതേപോലെ ഈ ഹോളിൻ്റെ പരിസരത്ത് എലി വരുന്ന സ്ഥലങ്ങളിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സഹിക്കാൻ പറ്റാത്ത മണം കൊണ്ട് തന്നെ എലി പിന്നെ വരാതെയാവും ഈ ഒരു പരിസരത്തേക്ക്. എരിക്കിൻ്റെ ഇല ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള വേറൊരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് എലീനെ എങ്ങനെയാണ് തുരത്തി ഓടിക്കാൻ പറ്റണതെന്ന് കാണാം. അപ്പോൾ ഈ ഇല കിട്ടും എന്നുള്ളവരാണെങ്കിൽ റോഡ് സൈഡിൽ നിന്നൊക്കെ ആണെങ്കിലും ഓടിച്ചു കൊണ്ടുവന്ന് ഇതേപോലെ വച്ചു കൊടുക്കുക. അപ്പോൾ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് രണ്ടാമത്തെ ടിപ്പ്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. എലിശല്യം മാറ്റാൻ പറ്റിയ രണ്ടാമത്തെ വഴി ഇതേ തക്കാളി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ തക്കാളി ഇതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളിയുടെ പകുതി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതേ തക്കാളി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ശർക്കരയാണ്. അപ്പോൾ ശർക്കര പൊടിയാക്കിയിട്ട് ശർക്കര പൊടി പോലെ ആക്കിയിട്ട് ഈ തക്കാളിയുടെ മുകളിൽ നമുക്കിത് ഇതേപോലെ അങ്ങ് വിതറിയിടാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ഈ ഒരു തക്കാളിയുടെ മീതെ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ തക്കാളിയുടെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതേപോലെ ഒന്ന് പരത്തി വെച്ചു കൊടുക്കുക. അപ്പോൾ എലി ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്ന് കടിക്കുമ്പോൾ ആ ഒരു മുളക് പൊടിയുടെ ആ ഒരു അംശം ഉള്ളിൽ ചെല്ലണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ഒരു അസിഡിറ്റി വയറിനുള്ളിൽ അസിഡിറ്റി ഫോമായിട്ട് പിന്നെ എലി ആ ഭാഗത്തേക്ക് വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എലി സ്ഥിരമായിട്ട് വരുന്ന ഭാഗങ്ങൾ നമുക്ക് എങ്ങനെയായാലും അറിയാൻ പറ്റും. അവിടെ ഹോളുണ്ടാവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കടിച്ച് പറിച്ചൊക്കെ ഇടുന്ന ആ ഒരു സ്ഥലമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഈ ഒരു തക്കാളി കൊണ്ടുവച്ചാൽ മതി. മൂന്നാമത്തെ വഴി എന്താണെന്ന് നോക്കാം. അപ്പോൾ മൂന്നാമത്തെ വഴി എലി ശല്യം കൂടുതലായിട്ടുള്ളവർക്ക് എലിനെ കൊല്ലണം അങ്ങനെ പിന്നെ ആ ഭാഗത്തേക്ക് ഒട്ടും തന്നെ വരരുത് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ വഴിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതേ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഏകദേശം 2.5 സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗുളികകളാണ്. അപ്പോൾ പാരസെറ്റാമോളോ അല്ലെങ്കിൽ ഡോളോയോ എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ 2 ഡോളോയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് പാരസെറ്റാമോളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള വേദന സംഹാരികൾ എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് വേണം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് 4 ഗുളികകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കട്ടിയുള്ള ഒരു പേപ്പറിൽ ഗുളിക വച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് വെയിറ്റുള്ള എന്തെങ്കിലും വച്ചിട്ട് ഗ്ലാസോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും വച്ചിട്ട് ഒന്ന് ചതച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും.
അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എലിയുടെ ഹോൾസ് ഒക്കെ ഉണ്ട്. കൂടുതലായിട്ട് നമുക്ക് എലി ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുളികയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് പേസ്റ്റും എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഈ ഗുളികയുടെ പൊടി നമുക്കിനി ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടിയും പേസ്റ്റും അതേപോലെ തന്നെ ഈ പാരസെറ്റാമോളിൻ്റെ പൊടിയും കൂടി നന്നായിട്ട് ഈ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ ആ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു പാരസെറ്റാമോളിൻ്റെ പൊടിയുടെ എഫക്റ്റ് ആ മാവിലേക്ക് ഫുള്ളായിട്ട് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഇതേ കുറച്ച് നേരം ഒന്ന് കുഴച്ച് ഇതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് എലി വരുന്ന ഭാഗത്തായിട്ട് പല ഭാഗങ്ങളിലായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. ഈ ഒരു ഷെഡിനുള്ളിൽ പല ഭാഗത്തായിട്ട് ഹോൾസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഹോളിലും തന്നെ ഞാൻ ഓരോ ബോൾസ് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെ ഒരു ഹോളിൽ ഞാൻ തക്കാളിയാണ് വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് തക്കാളി ആയാലും പാരസെറ്റാമോൾ ചേർന്ന ഇതേപോലെ ഗോതമ്പിൻ്റെ ബോൾസ് ആയാലും വെച്ചു കൊടുക്കാം. പക്ഷേ വെച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒറ്റ ദിവസം ചെയ്തിട്ട് പിറ്റേന്ന് എലി ആ ചത്തുപോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കരുത്. രണ്ട് മൂന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് വെച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് എലി ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ വന്നിട്ട് അത് ഭക്ഷിക്കുകയും അതേപോലെ തന്നെ പിന്നെ വരാതിരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് രാത്രിയാണ്. അപ്പോൾ രാത്രി ചെയ്തിട്ട് രാവിലെ എലി ഇത് കഴിച്ചോന്ന് നോക്കാം. അപ്പോൾ എലി അത് കഴിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ആ ഒരു ഹോളിൻ്റെ പരിസരത്ത് പുറത്തൊക്കെ ആയിട്ട് ഇരിക്കുന്ന ബോൾസ് ആണെങ്കിൽ അതെടുത്ത് മാറ്റാം. അല്ലെങ്കിൽ പിന്നെ കോഴിയോ പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അത് അവർ ഭക്ഷിക്കുകയും പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ മൂന്ന് ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എലിശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എലിശല്യം ഒരുപാടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവർക്കും തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന എലിശല്യം ഞാൻ പൂർണ്ണമായിട്ട് മാറ്റിയത് കൂടുതലായിട്ടും പാരസെറ്റാമോളിൻ്റെ ഗുളികകൾ വച്ചിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഓൾ ഓപ്ഷനിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. താങ്ക് യു.